നമസ്കാരം. ശ്രീബാദം ഗോഡ് ഫാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേകിച്ച് ടോപ്പിക് എന്ന് പറയാനായിട്ട് ഇന്നില്ല. പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എന്ന് പറയേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടുണ്ട് ഇതിൽ കൂടിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ അവസാനം പറയാം. ആദ്യം ഇതൊന്ന് പറഞ്ഞ് മുഴുമിപ്പിക്കട്ടെ. എന്തായാലും അവസാനം വരെ ഒന്ന് കാണാം വീഡിയോസ്. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള ജില്ലകളിൽ ആട് വളർത്തുന്നവരുടെ അടുത്ത് ഞാൻ നിങ്ങളിലോട്ട് വന്നിട്ട് നിങ്ങളുടെ വീടുകളിൽ വന്നിട്ട് വീഡിയോ എടുക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കെന്ന് പറഞ്ഞത്. വീഡിയോ എടുക്കുന്നതിൽ ഉപരി നിങ്ങളുടെ കൂടുകളും കാര്യങ്ങളും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും പറഞ്ഞു തരാൻ പറ്റും. ഇത് വലിയ ഫാമുകൾ മാത്രം തിരഞ്ഞെടുത്തിട്ട് ചെയ്യുന്ന കാര്യമല്ല. ഒരു 2 ആടായാലും ശരി, 10 ആടായാലും ശരി, 100 ആയാലും ശരി, അവിടെ വന്നിട്ട് വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൽ നിന്ന് വരുമാനമൊന്നും ആയിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ വരുമാനമാവുന്നതൊക്കെ വരെ ഇവിടെ തന്നെ ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ വീഡിയോസ് ഓരോ കൂടുകളിലെടുക്കും. അപ്പോൾ പിന്നെ വരുമാനാനുസരിച്ചിട്ട് പിന്നെ ഇതിനെല്ലാം ചിലവുണ്ടല്ലോ. അപ്പോൾ പുറമേക്ക് വരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വീഡിയോസ് എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. കുറേ ആൾക്കാർ ഈ വീഡിയോസ് ഒന്നും കാണാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വീട്ടിലേക്ക് വന്നിട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ കുറേ ആടുകൾ അവർക്ക് കൊടുക്കാനുണ്ടായിരിക്കാം, അപ്പോൾ വാങ്ങിക്കാനുണ്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ കുറച്ച് കൂടുകളുടെ സാഹചര്യങ്ങൾ കാണാൻ പറ്റും. ഞാൻ മാത്രം കണ്ടുകൊണ്ട് കാര്യമില്ല, അവരും കുറച്ച് കാര്യങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. എനിക്കും അവിടെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അടുത്തത് മുതൽ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് വേറെ പെട്ടെന്ന് വരുന്ന അസുഖങ്ങളും കാര്യങ്ങളും അത് ഞാൻ വേറെ വീഡിയോ ഇടും. ഇപ്പോൾ 2 ആഴ്ചയിലാണ് ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് 2 ആഴ്ച എന്നുള്ളത് ആഴ്ചയിൽ ഒരു ദിവസം ഒരു വീഡിയോ എന്നുള്ള കണക്കിൽ ആയി മാറും. സെലക്ട് ചെയ്ത വീടുകളൊന്നുമല്ല, ഇപ്പോൾ എല്ലാ വീടുകളും അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരും ബിസിനസ് വലുതാവട്ടെ, ചെറിയ വീട്ടുകാർക്ക് എന്തെങ്കിലും വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് കുറച്ചും കൂടി വിപുലമാക്കാനായിട്ട് ഞാൻ മാത്രം നേരെയായി പോരല്ല, എല്ലാവരും നേരെയാവണം എന്നുള്ളൊരു ആഗ്രഹക്കാരനാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളാണ് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യേണ്ടത്. ആ സപ്പോർട്ടിങ് ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളിലൂടെ. ഇപ്പോൾ ചെറുത് വലുതെന്നുള്ള ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. എല്ലാ വീടുകളിലും, എല്ലാ ആട് വളർത്തുന്ന വീടുകളിലും വന്നിട്ട് എടുക്കണം എന്നാണ് വലിയൊരു ആഗ്രഹം. അപ്പോൾ അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ വീഡിയോ ഇടുന്നത്. പിന്നെ അപ്പോൾ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരുടെയും അടുത്ത് വരുമ്പോൾ മാക്സിമം എന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പരമാവധി ഞാൻ ഷെയർ ചെയ്യാൻ പറ്റും. പലരും ഫോണിൽ കൂടെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ മുഴുവനായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. എനിക്ക് ചിലപ്പോൾ നേരം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്നവരായിരിക്കും, പിന്നെ ഇവിടുന്ന് അടുത്ത് പുറത്തുനിന്ന് വിളിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ ഒരു ഇത് വരും. കുറച്ചും കൂടി കാര്യങ്ങൾ എനിക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതാണ് എനിക്കിപ്പോൾ ഒന്ന് പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ മാസം ഒരു കൂടിൻ്റെ വീഡിയോ ഇട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ആ കൂടിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ വിട്ടുപോയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് പറയാനുണ്ട്. പിന്നെ കുറച്ച് ആൾക്ക് സംശയം ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അതും കൂടി ഇതിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും പറയുന്നത്. കൂടിൻ്റെ പട്ടികയുടെ അളവ്, പട്ടിക വെച്ച് കൂടിൻ്റെ അടിവശത്ത് അടിക്കുന്നതിൻ്റെ അളവ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പലരും പറഞ്ഞു. അപ്പോൾ അതായത് ഒരു 5 അടി നീളം, 5 അടി എന്ന് പറഞ്ഞാൽ 60 ഇഞ്ച്, 2 ഇഞ്ച് വീതി, 1.5 ഇഞ്ച് കനം, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് 5-ൻ്റെ ഒരു
ഇതായിട്ട് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ 10 അടി കൂടുകയാണെങ്കിൽ ഇപ്പോൾ 2 പട്ടിക കഴിഞ്ഞാൽ ചേർത്ത് കഴിഞ്ഞാൽ 10 ആയി. 5 അടിയുടെ 15 ആണെങ്കിൽ അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കും എളുപ്പമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉത്തരത്തിൻ്റെ 4-ന് 2 ഉത്തരത്തിൻ്റെ അളവ്. ഞാവലാണ് മരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനാണ് അത് പറയാണ്ട്. പിന്നെ കുറേ പേര് സ്ഥാനം നോക്കിയിട്ട് കൂട് പണിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്ഥാനം നോക്കി കൂടി പണിത് അത്രയും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനം നോക്കിയിട്ട് പണിയുക. അപ്പോൾ അതും കൂടി പറയാനാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് വിട്ടുപോയി പറയാനായിട്ട്. സ്ഥാനം നോക്കിയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് സ്ഥാനം നോക്കിയിട്ട് തന്നെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അതും കൂടി പറയാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് പുറമേക്ക് നിങ്ങളിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് എനിക്ക് എന്തെങ്കിലും വരുമാനമായി തുടങ്ങിയാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങും. അല്ലെങ്കിൽ ചിലവുകളുണ്ട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് വീഡിയോസ് കാണുക. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഇതാവില്ല, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെയാണ് കാര്യമുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും അറിയിച്ചിട്ട് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടായി അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.